ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ ടെറസിൻ്റെ മുകളിൽ അതുപോലെ ചെറിയൊരു തേൻകിളി കൂട് കൂട്ടിയിട്ടുണ്ട്. ഏകദേശം 2-2.5 വർഷത്തോളമായിട്ട് ഈ ഒരു തേൻകിളി ഇവിടെ തന്നെയാണ്. അപ്പോൾ ഫസ്റ്റത്തെ ആ ഒരു ഇയറിൽ ഇത് മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടായതാണ്. ഇപ്പോൾ രണ്ടാമത് മുട്ടയിട്ട് അടയിരിക്കണം തോന്നുന്നു. അപ്പോൾ തേൻകിളി എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ ലോട്ടൻസ് സൺബേർഡ് എന്ന് പറയും, മലയാളത്തിൽ തേൻകിളി എന്ന് നമ്മൾ പറയും. നമ്മുടെ ഇന്ത്യയിലും അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലൊക്കെയാണ് ഇതിന് കൂടുതൽ കാണപ്പെടുന്നത്. അപ്പോൾ നല്ലൊരു രസമാണ് ഇതിനെ കാണാനായിട്ട്. 2 കളറിലായിട്ടുണ്ട്, ബ്രൗണ് അതുപോലെ തന്നെ ഗ്രീൻ കളറിലുള്ള തേൻകിളി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൊക്ക് ഏകദേശം ഇതുപോലെ വളഞ്ഞ രീതിയിലാണ്. നല്ല രസമാണ് ഇതിനെ വേറൊരു രീതിയിൽ കാണാൻ. അപ്പോൾ ഈ ഒരു കിളി ഇര തേടാൻ പോയ സമയത്ത് നമ്മൾ അതിൻ്റെ കൂട്ടിൽ ഏകദേശം കുറേ വിട്ട് നിന്നിട്ട് സൂം ചെയ്ത് നോക്കി. അപ്പോൾ നമുക്ക് 2 മുട്ടകൾ കാണാൻ പറ്റി. ഇനിയും താഴോട്ട് മുട്ടകൾ ഉണ്ടോയെന്നറിയില്ല. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.